ഹലോ മച്ചന്മാരെ, നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് അപ്ഡേറ്റിന് ശേഷം ഫ്രീ ഫയർ വരുന്ന ചില മാറ്റങ്ങളാണ്. എന്നാൽ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് നടന്നാലോ. അപ്പോൾ ആദ്യത്തെ ഒരു അപ്ഡേറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ബഗ്ഗിയിൽ വരുന്ന ഒരു അപ്ഡേറ്റാണ്. ബഗ്ഗിയിൽ നമുക്ക് ബൂസ്റ്റർ പോലെ ഒരു സാധനം വരുന്നുണ്ട്. അധികം ആരും ബഗ്ഗി എടുക്കാറില്ല, എന്നാലും ഇത് വെള്ളത്തിലൊക്കെ പോകുമ്പോൾ നല്ല സ്പീഡ് കിട്ടും. പിന്നെ ഒരു അപ്ഡേറ്റ്, നമ്മുടെ എല്ലാ വെഹിക്കിൾസിലും ഒരു ഹോൺ വരുന്നുണ്ട്. അതെന്തായാലും വരും, അത് ഉറപ്പാണ്. പിന്നെ ഫെറാറിക്കൊക്കെ വന്ന പൊളി സാധനമായിരിക്കും. പിന്നെ അത് ഉറപ്പില്ല, ഒരു സാധനം ഉറപ്പില്ല. സീറ്റ് ചേഞ്ച് ചെയ്യാൻ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്, അത് ഉറപ്പില്ല. അടുത്ത വരുന്നൊരു മികച്ചൊരു അപ്ഡേറ്റാണ്. നമ്മുടെ മഷ്റൂം മാർക്ക് ചെയ്യാൻ പറ്റും ഇനി തൊട്ട്. എനിക്ക് തോന്നുന്നു അത് നല്ലൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. അടുത്തതായി നമ്മൾ വരുന്നത് നല്ലൊരു അപ്ഡേറ്റാണ്. നമ്മൾ ഒരാളെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുമ്പം നമുക്ക് സെറ്റിങ്സ് എടുക്കാൻ ഒക്കത്തില്ലായിരുന്നു. ഇനി ഈ അപ്ഡേറ്റ് തൊട്ട് നമുക്ക് സെറ്റിങ്സ് എടുക്കാം. പിന്നെ അടുത്തൊരു അപ്ഡേറ്റ് നമ്മുടെ വെപ്പണെ കുറിച്ചാണ്. നമ്മുടെ ബയോമെട്രിക് സ്കോപ്പിൻ്റെ എയിം അസിസ്റ്റ് 35% കുറയ്ക്കുന്നു. പിന്നെ പ്ലാസ്മയുടെ പെർഫെക്റ്റ് ഷോട്ട് 4-6% കൂട്ടുന്നു. M14ൻ്റെ റേറ്റ് ഓഫ് ഫയർ 11% കുറയ്ക്കുന്നത്. പിന്നെ നമ്മൾ M14ൻ്റെ ബേസിക് ഡാമേജ് 58-59 കൂട്ടുന്നു. പിന്നെ മിനിമം ഡാമേജ് 30-25 കുറയ്ക്കുന്നു. ഒരു അപ്ഡേറ്റ്, നമ്മുടെ വെഹിക്കിൾസിലെ എല്ലാത്തിൻ്റെയും ശബ്ദം കുറയ്ക്കുന്നു. നമ്മുടെ അഡ്വാൻസ് സെർവറി കുറച്ചായിരുന്നു. ഇനി നമ്മുടെ അപ്ഡേറ്റ് കഴിഞ്ഞ് എന്തുവാണെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും നമുക്ക് അപ്ഡേറ്റ് കഴിഞ്ഞ് നോക്കാം. ഇനി ഞാൻ പറയാൻ പോകുന്നത് എല്ലാ യൂട്യൂബേഴ്സും പറഞ്ഞൊരു കാര്യമാണ്. നാളെ നമ്മുടെ ക്ലാഷ് കോഡ് സീസൺ 3 തുടങ്ങും. ഇതിന് മുമ്പ് വരെ ഡെസേർട്ടും G80യുടെ സ്കിന്നും കൊടുത്തു. ഇനി വരുന്നത് നമ്മുടെ ഗോൾഡൻ ഫേമസിൻ്റെ സ്കിന്നാണ്. അത് ഗോൾഡ് 3 എത്തുമ്പോൾ എല്ലാവർക്കും കിട്ടും. പിന്നെ നമ്മളെ പുതിയ ഗണ്ണ് പരഫൽ നമ്മളെ ക്ലാഷ് കോഡിലും ക്ലാസിക്കിലും വരുന്നുണ്ട്. പിന്നെ അത് റാങ്കിലോട്ട് ആവുമായിരിക്കും. പിന്നെ വരുന്നൊരു അപ്ഡേറ്റാണ് നമ്മുടെ ടീം ബൂസ്റ്റ്. നമ്മുടെ ടീമിൻ്റെ സഹായത്തോടെ നല്ല ഉയരത്തി നമുക്ക് ചാടാൻ പറ്റും. അത് നല്ലൊരു അപ്ഡേറ്റായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ വോയിസ് ഇട്ടൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഇത്രേ ചെയ്യുന്നുള്ളൂ, ഇഷ്ടം പോലുണ്ട്. ഇത്രേ ഞാൻ ചെയ്യുന്നുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, പറ്റുന്നത്രയും ഷെയർ ലൈക്കും തരും. ഞാൻ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.